ഗൈസ് അത് വ്ലോഗ് ചെയ്യുന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ് നമ്മൾ ഇന്നൊരു ഈറ്റിംഗ് ചലഞ്ചുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഇപ്പൊ 10 ബിസ്ക്കറ്റ് ഉണ്ട്, 1 ഗ്ലാസ് വെള്ളമുണ്ട്, ജയിച്ച ഉറപ്പ് ലോലിപോപ്പ് ഉണ്ട്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. റെഡി 1 2 3 സ്റ്റാർട്ട്. ഇപ്പൊ ആസിഫാണ് ജയിച്ചിരിക്കുന്നത്. അപ്പൊ ആസിഫിന് നമ്മള് ലോലിപോപ്പും കൊടുത്തിട്ടുണ്ട്. ഇത്രയും ഗായ്സ് വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ നമ്മളെ ഇനി വരുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയി കിട്ടും. എന്നാൽ ബൈ.